നമുക്ക് ഇതുപോലൊരു കാർഡ് കോറൽ ഡ്രോയിൽ ഡിസൈൻ ചെയ്യുന്ന എങ്ങനെയെന്ന് നോക്കാം. നമുക്ക് അതിനായി ആദ്യമായി ഈ ഡോക്യുമെൻ്റ് ക്ലോസ് ചെയ്ത ശേഷം നമുക്ക് കാർഡ് ഡിസൈൻ ചെയ്യുന്നതിനായി പുതിയൊരു ഡോക്യുമെൻ്റ് ഓപ്പൺ ചെയ്യാം. അതിനായി ഫയൽ മെനുവിൽ നിന്നും ന്യൂ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് നമുക്ക് പുതിയൊരു ഡോക്യുമെൻ്റ് ഓപ്പൺ ചെയ്യാം. ഇവിടെ നമുക്ക് പേപ്പർ ടൈപ്പ് എന്ന ഓപ്ഷനിൽ നിന്നും നമുക്ക് ഒരു കാർഡിന് അനുയോജ്യമായ ഒരു ഡോക്യുമെൻ്റ് സെലക്ട് ചെയ്യാവുന്നതാണ്. ശ്രദ്ധിക്കുക, നമുക്കിവിടെ വിവിധ തരത്തിലുള്ള പേപ്പർ ടൈപ്സ് കാണാവുന്നതാണ്. നമുക്കിവിടെ നിന്നും ശ്രദ്ധിക്കുക, ബിസിനസ് കാർഡ് എന്ന ഈ ഡോക്യുമെൻ്റ് സെലക്ട് ചെയ്യാം. ശ്രദ്ധിക്കുക, അതിനുശേഷം നമുക്ക് അതിൻ്റെ ഓറിയൻറ്റേഷൻ ലാൻഡ്സ്കേപ്പ് മോഡിലേക്ക് ചേഞ്ച് ചെയ്യാം. അതിനായി നമുക്കിപ്പോൾ ലാൻഡ്സ്കേപ്പ് എന്ന ഈ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യാം. ശ്രദ്ധിക്കുക, അതിനുശേഷം നമുക്ക് കാർഡ് ഡിസൈൻ ചെയ്യുന്നതിനായി ആദ്യമായി നമുക്കതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ക്രിയേറ്റ് ചെയ്യാം. നമുക്കതിന് റെക്ടാംഗിൾ ടൂൾ ഉപയോഗിച്ച് ഇവിടെ ബാക്ക്ഗ്രൗണ്ട് ക്രിയേറ്റ് ചെയ്യാം. ശ്രദ്ധിക്കുക, അതിനുശേഷം നമുക്ക് നമ്മുടെ ഭാവനയ്ക്കനുസൃതമായ ഒരു കളർ ഈ ബാക്ക്ഗ്രൗണ്ടിന് ഫില്ല് ചെയ്യാം. നമുക്കിപ്പോൾ ഈ സിയാൻ കളറ് ഫില്ല് ചെയ്യാം. ശ്രദ്ധിക്കുക, അതിനുശേഷം നമുക്ക് ഇതിൻ്റെ ഔട്ട്ലൈൻ കളർ റിമൂവ് ചെയ്യാം. ശ്രദ്ധിക്കുക, ഇനി നമുക്ക് ഇതിന് ഒരു ട്രാൻസ്പെറൻസി അപ്ലൈ ചെയ്യാം. അതിന് നമുക്കിപ്പോൾ ഇൻട്രാക്റ്റീവ് ട്രാൻസ്പെറൻസി ടൂൾ ഉപയോഗിച്ച് ഇതിനൊരു ട്രാൻസ്പെറൻസി അപ്ലൈ ചെയ്യാം. ശ്രദ്ധിക്കുക, നമുക്ക് ഈ ട്രാൻസ്പെറൻസി നമ്മുടെ ആവശ്യപ്രകാരം ഇഷ്ടമുള്ള ഡയറക്ഷനിലേക്ക് ചേഞ്ച് ചെയ്യാവുന്നതാണ്. അതിനുശേഷം നമുക്ക് ഈ കാർഡിൽ നമുക്ക് ഡ്രോയിങ് ടൂൾ ഉപയോഗിച്ച് ഒരു ഷേപ്പ് ക്രിയേറ്റ് ചെയ്യാം. ശ്രദ്ധിക്കുക, നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഈ കാർഡിൽ മനോഹരമായ ഒരു ഡിസൈൻ ക്രിയേറ്റ് ചെയ്യത്തക്ക രീതിയിൽ ഒരു ഷേപ്പ് ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. ശ്രദ്ധിക്കുക, ഈ ഷേപ്പിനെ നമുക്ക് ഷേപ്പ് ടൂൾ ഉപയോഗിച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. ശ്രദ്ധിക്കുക, ഇങ്ങനെ ഷേപ്പിനെ നമ്മുടെ ആവശ്യപ്രകാരം അഡ്ജസ്റ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ആ ഷേപ്പിൽ നമുക്ക് ഇഷ്ടമുള്ള ഒരു കളർ ഫില്ല് ചെയ്യാവുന്നതാണ്. ശ്രദ്ധിക്കുക, ഇതുപോലെ നമുക്ക് ഈ കാർഡിൻ്റെ ബാക്ക്ഗ്രൗണ്ട് കളറിന് അനുയോജ്യമായ എന്ത് കളറും ഈ ഷേപ്പിന് നമുക്ക് ഫില്ല് ചെയ്യാവുന്നതാണ്. ശ്രദ്ധിക്കുക, അതിനുശേഷം നമുക്ക് ഈ ഷേപ്പിൻ്റെയും ഔട്ട്ലൈൻ കളർ റിമൂവ് ചെയ്യാം. ശ്രദ്ധിക്കുക, അതിനുശേഷം കീബോർഡിൽ കൺട്രോൾ ഡി ബട്ടൺ പ്രസ് ചെയ്ത് നമുക്ക് ഈ ഷേപ്പിൻ്റെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് ക്രിയേറ്റ് ചെയ്യാം. അതിനുശേഷം നമുക്ക് ആ ഡ്യൂപ്ലിക്കേറ്റ് ഷേപ്പിന് ഒരു കളർ അപ്ലൈ ചെയ്യാം. ശ്രദ്ധിക്കുക, അതിനുശേഷം നമുക്ക് ഈ ഷേപ്പിനെ ഈ രീതിയിൽ അറേഞ്ച് ചെയ്യാം. ശ്രദ്ധിക്കുക, നമുക്ക് ഷേപ്പ് ടൂൾ ഉപയോഗിച്ച് ഈ ഷേപ്പിനെ നമ്മുടെ ആവശ്യപ്രകാരം അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. ശ്രദ്ധിക്കുക, അതിനുശേഷം നമുക്ക് ഈ ഷേപ്പിനും ആവശ്യമെങ്കിൽ ഒരു ട്രാൻസ്പെറൻസി അപ്ലൈ ചെയ്യാവുന്നതാണ്. ശ്രദ്ധിക്കുക, ഇതുപോലെ നമുക്ക് ട്രാൻസ്പെറൻസി ഉപയോഗിച്ച് നമുക്ക് മനോഹരമായ എഫക്റ്റ് ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം നമുക്ക് ഈ ഷേപ്പിൽ ഒരു എലിപ്സ് ഷേപ്പ് ക്രിയേറ്റ് ചെയ്യാം. ശ്രദ്ധിക്കുക, നമുക്ക് കീബോർഡിൽ കൺട്രോൾ കീ പ്രസ് ചെയ്ത് പിടിച്ചുകൊണ്ട് നമുക്ക് ക്രിയേറ്റ് ചെയ്താൽ കൃത്യം ഒരു റൗണ്ട് ഷേപ്പ് ലഭിക്കുന്നതാണ്. അതിന് നമുക്കൊരു ഇൻട്രാക്റ്റീവ് ഫിൽ ടൂൾ ഉപയോഗിച്ച് ഒരു ഫൗണ്ടൻ ഫിൽ അപ്ലൈ ചെയ്യാം. ശ്രദ്ധിക്കുക, നമുക്ക് ആ ഫൗണ്ടൻ ഫില്ലിൻ്റെ ഫിൽ ടൈപ്പ് റേഡിയൽ ആയിട്ട് കൺവേർട്ട് ചെയ്യാം. ശ്രദ്ധിക്കുക, നമുക്കതിനൊരു 3D സ്പിയർ ഷേപ്പ് വരത്തക്ക രീതിയിൽ നമുക്ക് ആ ഫൗണ്ടൻ ഫില്ലിനെ ഇതുപോലെ അഡ്ജസ്റ്റ് ചെയ്യാം. അതിനുശേഷം നമുക്ക് ആ ഫൗണ്ടൻ ഫില്ലിൻ്റെ കളർ നമുക്ക്
ഇവിടെ നിന്നും ചേഞ്ച് ചെയ്യാം. അതിനുശേഷം നമുക്ക് ആ ഒബ്ജക്റ്റിൻ്റെ ഔട്ട്ലൈൻ കളറ് നമുക്ക് റിമൂവ് ചെയ്യാം. ശ്രദ്ധിക്കുക, ഇപ്പോൾ ഒരു 3D ഷേപ്പ് ആ ഒബ്ജക്റ്റിന് വന്നിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ ഭാവനയ്ക്ക് അനുസൃതമായ രീതിയിൽ നമുക്ക് അതിന് വിവിധ എഫക്റ്റുകൾ നൽകാവുന്നതാണ്. ശ്രദ്ധിക്കുക, നമുക്കിപ്പോൾ ഇതിനൊരു ട്രാൻസ്പെറൻസി എഫക്റ്റ് ഇതുപോലെ ക്രിയേറ്റ് ചെയ്യാം. അതിനുശേഷം നമുക്ക് മറ്റൊരു ഒബ്ജക്റ്റ് ഇവിടെ ക്രിയേറ്റ് ചെയ്യാം. ശ്രദ്ധിക്കുക, അതിനും നമുക്ക് ഒരു ഫൗണ്ടൻ ഫിൽ അപ്ലൈ ചെയ്യാം. ശ്രദ്ധിക്കുക, കീബോർഡിൽ ഷിഫ്റ്റ് F2 ബട്ടൺ പ്രസ് ചെയ്ത് നമുക്ക് ആ ഒബ്ജക്റ്റിനെ സൂം ചെയ്യാം. അതിനെ നമുക്ക് ഫൗണ്ടൻ ഫില്ല് റേഡിയൽ ടൈപ്പായിട്ട് കൺവേർട്ട് ചെയ്യാം. അതിനുശേഷം നമുക്ക് അതിനെ ഒരു 3D എഫക്റ്റ് വരത്തക്ക രീതിയിൽ ഇതുപോലെ അഡ്ജസ്റ്റ് ചെയ്യാം. ശ്രദ്ധിക്കുക, അതിനുശേഷം നമുക്ക് അതിൻ്റെ ഫിൽ ഡ്രോപ്പ് ഡൗൺ കളറ് നമുക്കിഷ്ടമുള്ള കളറ് സെലക്ട് ചെയ്യാവുന്നതാണ്. കളർ സെലക്ട് ചെയ്ത് ഇതുപോലെ അപ്ലൈ ചെയ്ത ശേഷം നമുക്കതിൻ്റെ ഔട്ട്ലൈൻ കളറ് റിമൂവ് ചെയ്യാം. അതിനുശേഷം നമുക്ക് കീബോർഡിൽ ഷിഫ്റ്റ് F4 ബട്ടൺ പ്രസ് ചെയ്ത് നമുക്ക് നോർമൽ വിൻഡോയിലേക്ക് മാറാം. ശ്രദ്ധിക്കുക, നമുക്ക് കീബോർഡിൽ ആരോ കീ ഉപയോഗിച്ച് നമുക്ക് ഒബ്ജക്റ്റിനെ നമുക്ക് അലൈൻ ചെയ്യാവുന്നതാണ്. അതിനുശേഷം നമുക്ക് ടെക്സ്റ്റ് ടൂൾ ഉപയോഗിച്ച് നമുക്ക് കാർഡിൻ്റെ മാറ്റർ ടൈപ്പ് ചെയ്യാവുന്നതാണ്. നമുക്ക് ടെക്സ്റ്റ് ടൂൾ ഉപയോഗിച്ച് ഈ ഡോക്യുമെൻറ്റിൽ ഇതുപോലെ ക്ലിക്ക് ചെയ്ത ശേഷം നമുക്ക് ഇഷ്ടമുള്ള ഫോണ്ട് സൈസ് സെലക്ട് ചെയ്യാവുന്നതാണ്. നമുക്ക് കാർഡിൻ്റെ മാറ്റർ അതിനുശേഷം നമുക്ക് ആവശ്യമുള്ളവ ടൈപ്പ് ചെയ്യാവുന്നതാണ്. നമുക്കിവിടെ ക്യാറ്റ് എന്ന് ടൈപ്പ് ചെയ്യാം. നമുക്ക് അതിനുശേഷം ആ വേർഡ്സ് സെലക്ട് ചെയ്ത ശേഷം ഫോണ്ട് ചേഞ്ച് ചെയ്യാം. നമുക്ക് അതിൻ്റെ ഫോണ്ട് ഏരിയൽ ബ്ലാക്ക് ആയിട്ട് കൺവേർട്ട് ചെയ്യാം. ശ്രദ്ധിക്കുക, അതിനുശേഷം നമുക്ക് ആ വേർഡിനെ നമ്മുടെ ആവശ്യപ്രകാരം ഇതുപോലെ സൂം ചെയ്യാവുന്നതാണ്. ശ്രദ്ധിക്കുക, നമുക്ക് ആ വേർഡിന് കളർ പാലറ്റിൽ നിന്നും ഇഷ്ടമുള്ള കളറ് അപ്ലൈ ചെയ്യാവുന്നതാണ്. നമുക്കിപ്പോൾ ആ വേർഡിന് ഒരു വൈറ്റ് കളർ അപ്ലൈ ചെയ്യാം. ശ്രദ്ധിക്കുക, നമുക്കതിനുശേഷം കീബോർഡിൽ Ctrl D ബട്ടൺ പ്രസ് ചെയ്ത് ആ വേർഡിൻ്റെ ഒരു കോപ്പി ക്രിയേറ്റ് ചെയ്യാം. അതിനുശേഷം നമുക്ക് ആ ടെക്സ്റ്റിന് മറ്റൊരു കളർ അപ്ലൈ ചെയ്യാം. ശ്രദ്ധിക്കുക, അതിനുശേഷം നമുക്ക് ഈ ടെക്സ്റ്റിനെ ഇപ്രകാരം അലൈൻ ചെയ്ത് വെച്ചാൽ നമുക്ക് നാം ആദ്യം ക്രിയേറ്റ് ചെയ്ത ആ ടെക്സ്റ്റിന് ഒരു 3D ഷേപ്പ് വരുന്നതാണ്. ശ്രദ്ധിക്കുക, അതിനുശേഷം നമുക്ക് ടെക്സ്റ്റ് ടൂൾ ഉപയോഗിച്ച് അടുത്ത മാറ്റർ ടൈപ്പ് ചെയ്യാം. നമുക്ക് ട്യൂട്ടോറിയൽ എന്ന് ടൈപ്പ് ചെയ്യാം. അതിനുശേഷം നമുക്ക് അതിൻ്റെ ഫോണ്ട് നമുക്ക് ചേഞ്ച് ചെയ്യാവുന്നതാണ്. കൂടാതെ നമുക്കതിൻ്റെ സൈസും ശ്രദ്ധിക്കുക, നമുക്ക് 14 ആയിട്ട് ചേഞ്ച് ചെയ്യാം. അതിനുശേഷം നമുക്ക് ആ ടെക്സ്റ്റിനെ നമ്മുടെ ആവശ്യപ്രകാരം ഇതുപോലെ അലൈൻ ചെയ്ത ശേഷം ശ്രദ്ധിക്കുക, നമുക്കതിന് ഇഷ്ടമുള്ള കളർ നൽകാവുന്നതാണ്. നമുക്കതിന് ഒരു ഓറഞ്ച് കളർ അപ്ലൈ ചെയ്യാം. ശ്രദ്ധിക്കുക, അതിനുശേഷം നമുക്ക് ഈ കാർഡിനെ നമ്മുടെ ഭാവനയ്ക്ക് അനുസൃതമായ രീതിയിൽ നമുക്ക് മോടി പിടിപ്പിക്കാവുന്നതാണ്. ശ്രദ്ധിക്കുക, നമുക്ക് എഫക്റ്റ് ടൂളുകൾ ഉപയോഗിച്ച് ഈ കാർഡിൽ മനോഹരങ്ങളായ എഫക്റ്റുകൾ നമ്മുടെ ഭാവനയ്ക്ക് അനുസൃതമായ രീതിയിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. കൂടാതെ നമുക്ക് അതിനുശേഷം ഈ കാർഡിൽ നമ്മുടെ കോൺടാക്റ്റ് അഡ്രസ്, ഫോൺ നമ്പർ എന്നിവ ടൈപ്പ് ചെയ്യാവുന്നതാണ്. ശ്രദ്ധിക്കുക, ഇതുപോലെ ഡിസൈൻ ചെയ്ത ശേഷം നമുക്ക് ആവശ്യമായ മാറ്റേഴ്സ് നമുക്ക് ടൈപ്പ് ചെയ്ത് ഇതുപോലെ നമുക്ക് വിസിറ്റിംഗ് കാർഡുകൾ, ഗ്രീറ്റിംഗ് കാർഡുകൾ മുതലായവ നമുക്ക് കോറൽ ഡ്രോയിൽ ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്.